സഹകരണ സംഘങ്ങളിൽ നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞം 10,000 ആളുകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയതായി ഇഡിയുടെ പ്രാഥമിക നിഗമനം. കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ നിക്ഷേപം അതിരു കടന്നതോടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഇഡിയുടെയും ഇൻകം ടാക്സ് വകുപ്പിന്റെയും നിരീക്ഷണത്തിലാണ്. നിക്ഷേപകന്റെ യാതൊരുവിധ രേഖകളും വാങ്ങാതെയാണ് പല സഹകരണ സംഘങ്ങളും നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. പാൻ കാർഡ് വേണ്ടെന്നും ടാക്സ് പിടിക്കാതെ പലിശ നൽകാമെന്നുമുള്ള വാഗ്ദാനത്തിൽ പല സംഘങ്ങളും നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളതാണ് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. 90,000 സമാഹരിക്കുന്നതിനായി പരിധി നിശ്ചയിച്ച നിക്ഷേപ യജ്ഞ പരിപാടിയിൽ 23,263.73 കോടിയുടെ നിക്ഷേപമാണ് എത്തിയത്. ഇക്കാര്യം സഹകരണ മന്ത്രി V.N. വാസവൻ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിച്ചതോടെയാണ് നിക്ഷേപത്തിന്റെ സ്രോതസ് കണ്ടെത്താൻ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് കൂടുതൽ ആളുകൾ ഉപയോഗിച്ചതായിട്ടാണ് ഇഡിയുടെ പ്രാഥമിക നിഗമനം. ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാതെ ലക്ഷങ്ങൾ ചില ആളുകൾ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നിക്ഷേപത്തിൽ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളാണ് മുന്നിലെത്തിയത്. 9,609.29 കോടി രൂപയാണ് 3 ജില്ലകളിൽ നിന്ന് മാത്രം ഒഴുകിയെത്തിയത്. ഇതിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രം 850 കോടി രൂപ ലക്ഷ്യമിട്ടതിൽ 4,347.39 കോടി രൂപയാണ് ഒഴുകിയെത്തിയത്. ക്രെഡിറ്റ് സൊസൈറ്റികൾ, അഗ്രികൾച്ചറൽ അർബൻ ബാങ്ക്, മറ്റു ചെറുകിട സഹകരണ സംഘങ്ങൾ ഭൂരിഭാഗം ആളുകളിൽ നിന്നും പാൻ കാർഡും മറ്റു ബന്ധപ്പെട്ട രേഖകളും ഇല്ലാതെയാണ് കോടികൾ നിക്ഷേപമായി സ്വീകരിച്ചത് എന്ന വിവരവും വകുപ്പുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് കൂടുതൽ ആളുകൾ ഉപയോഗിച്ചതായിട്ടാണ് ഇഡിയുടെ പ്രാഥമിക നിഗമനം. ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാതെ ലക്ഷങ്ങൾ 10,000 സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ചത്. 23,263 കോടി രൂപയിൽ  3,208.31 കോടി രൂപ കേരള ബാങ്ക് വഴി എത്തിയ തുകയാണ്. ദേശസാൽകൃത ബാങ്കുകളിലും മറ്റ് അംഗീകൃത ബാങ്കുകളിലും പണം നിക്ഷേപിക്കുമ്പോൾ പലിശ കുറവാണെന്ന് മാത്രമല്ല പലിശ ഇനത്തിൽ കൂടുതൽ വരുമാനം വന്നാൽ അതിന് ആധികാരികമായി ടാക്സ് പിടിക്കുന്ന സമ്പ്രദായം നിലവിലുണ്ട്. അതിനാലാണ് അധികം ആളുകളും അധിക പലിശ മോഹവുമായി ഇത്തരം സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്താറില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ തള്ളിക്കയറ്റം ഉണ്ടായതും. മാത്രമല്ല ദേശസാൽകൃത ബാങ്കുകളിലും മറ്റ് അംഗീകൃത ബാങ്കുകളിലും പണം നിക്ഷേപിക്കുമ്പോൾ പാൻ കാർഡ് നിർബന്ധമായും നൽകേണ്ടി വരുന്നത് പിന്നീടുള്ള ഇൻകം ടാക്സ് പരിപ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. പാൻ കാർഡ് കോപ്പി നൽകിയിട്ടില്ല എങ്കിൽ ദേശസാൽകൃത ബാങ്കുകളിലും മറ്റും ഒരു ദിവസം പരമാവധി 50,000 രൂപയിൽ താഴെ മാത്രമേ പിൻവലിക്കാൻ സാധിക്കൂ. ഈ നൂലാമാലകളെ മറികടക്കാനാണ് കള്ളപ്പണമുള്ളവർ ഉൾപ്പെടെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ പലിശ കൊയ്യാൻ രംഗത്തിറങ്ങിയത്. ചില സഹകരണ സംഘങ്ങൾ നിക്ഷേപകരുടെ വീട്ടിലെത്തി നിക്ഷേപം സ്വീകരിക്കുകയും അതേ രീതിയിൽ തിരിച്ച് വീട്ടിലേക്ക് തന്നെ മുതലും പലിശയും എത്തിക്കുന്ന സമ്പ്രദായവും നിക്ഷേപ സമാഹരണ സമയത്ത് നടത്തിയതായും ഇഡിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സംശയം തോന്നുന്ന സംഘങ്ങളുടെ നിക്ഷേപകരുടെ വിവരങ്ങൾ പരിശോധിക്കുവാനും പിന്നീട് സംശയമുള്ളവരുടെ രേഖകൾ പരിശോധിക്കാനുമാണ് ഇഡിയുടെയും ഇൻകം ടാക്സിന്റെയും നീക്കം. 2024 ജനുവരി 10 മുതൽ ഫെബ്രുവരി 15 വരെയാണ് നിക്ഷേപ സമാഹരണ യജ്ഞം നടക്കുന്നത്. സാധാരണയായി 1 മുതൽ 31 മാർച്ച് വരെയാണ് നിക്ഷേപ സമാഹരണ യജ്ഞം നടക്കാറുള്ളത്. സഹകരണ നിക്ഷേപം നവകേരള നിർമ്മിതിക്കായി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് നിക്ഷേപ സമാഹരണ യജ്ഞം ഈ വർഷം സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ബന്ധപ്പെട്ട പ്രവർത്തകരും സഹകരണ സംഘത്തിന്റെ ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ സമ്പന്നരുടെ വീടുകൾ സന്ദർശിച്ചാണ് നിക്ഷേപ സമാഹരണം നടത്തിയിട്ടുള്ളത്. സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചില കടലാസ് സംഘങ്ങളെ കേന്ദ്രീകരിച്ചും ഇഡിയും ഇൻകം ടാക്സ് വകുപ്പും അന്വേഷണം നടത്തി വരികയാണ്.